നിങ്ങളുടെ നാട്ടുകാരെ ചില പറയുണ്ട്. ആ പറയാം, പറയട്ടെ. എന്തൊരു ഇത്? ഇപ്പോ നമ്മൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷകര് ഈ അഞ്ചാറ് ദിവസം കൊണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ നാട്ടുകാരായ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇനി എന്താണ് ഈ ജീവനുമായി മല്ലിട്ടടിക്കുന്ന ആളുകൾക്ക് ഗവൺമെന്റ് തലത്തിൽ നിന്നും മറ്റ് തലത്തിൽ നിന്നും ഇനി എന്താണ് മാർഗമെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇത്രയും കാലമായിട്ട്, ഇത്രയും സമയമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ എന്ത് അവർക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കാനുള്ളത് എന്നതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ പുത്തുമലയിലെ ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ ആവരുത്. വീട് നഷ്ടപ്പെട്ടവരുണ്ട്. വീടുള്ളവർ തന്നെ അതിലേക്ക് മാറി താമസിക്കാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ അവരെയും കൂടി കൂട്ടിയോജിപ്പിച്ച് ഒരു നല്ല, അതായത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഒരുപാട് സഹായ വാഗ്ദാനം വരുന്നുണ്ട്. അത് ഏകോപിപ്പിക്കണം, അതിൽ തർക്കങ്ങളില്ലാതിരിക്കണം, സർക്കാർ സംവിധാനങ്ങൾ പ്രതിപക്ഷം ഒന്നാകുന്നുണ്ട്. ഇവിടെ സെന്റ് ജോസഫ് യു പി സ്കൂളില് ഈ ക്യാമ്പിൽ ഒരു ചെറിയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അവിടെയൊക്കെ പരിമിതികളുണ്ട്. അവിടെ ബാത്റൂം സൗകര്യങ്ങളില്ല. 342 ആളുകളാണ് സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഇപ്പോൾ നിലവിലുള്ളത്. അവിടെ ഉള്ളത് ഒന്നോ രണ്ടോ കക്കൂസുകളും ബാത്റൂമുകളും മറ്റ് സൗകര്യങ്ങളും ഉള്ളൂ. ഇത് പരിമിതിയാണ്. ഈ പരിമിതിയിൽ നിന്ന് അവരെ പിന്നെ എത്രയും പെട്ടെന്ന് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.